ചെറിയ പെരുന്നാളായിരുന്നു, എല്ലാരും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലേ ആഘോഷം. ലോക്ക്ഡൌൺ ആയ കാരണം സാരില്ല, അടുത്ത കൊല്ലം നമുക്ക് അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കുക. കാരണം ഇപ്പൊ നമ്മള് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ അധികം പുറത്തു പോകണ്ട, പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നു പറയുന്നത് നമ്മുടെ ഒരു സേഫ്റ്റിക്കല്ലേ. നമുക്ക് അതിലൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവാം. പിന്നെന്താ വേറെ, ഇന്നിവിടെ മഴയൊക്കെ പെയ്തു, വലിയ രീതിയിലല്ല, ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പെയ്തു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങള്, ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. പിന്നെ വേറെ ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി നമുക്ക് കത്തിയടി നിർത്തിയിട്ട് നേരെ റെസിപ്പിയിലോട്ട് പോയാലോ. ഇന്നത്തെ റെസിപ്പി ബീഫ് എല്ലുകറിയാണ്. ഒരു കോമൺ ആയിട്ടുള്ള ഡിഷാണ്. അപ്പം തന്നെ ഇവിടെ ഇത്തിരി ബീഫും എല്ലും ഒക്കെ കൂടി കിട്ടി. അപ്പം അതിൽ എല്ല് മാത്രമല്ല, കുറച്ച് മാംസമൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ കൂടിയിട്ടാണ് ഞാനിത് വെക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇനി എങ്ങനെയാണ് ഈ കറി വെക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കിലോത്തോളം ബീഫും എല്ലും എല്ലാം കൂടിയിട്ട്, മാംസം എല്ലാം കൂടിയിട്ടുണ്ട്. ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചതാണ് ഇത്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു കുക്കർ എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു 4 സവോള നല്ല നൈസായിട്ട്, നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ അരിയണ പോലെ അരിഞ്ഞിട്ടുള്ളതാണ്. ഒരു വലിയ 4 സവോള തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മളുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. ഇതേപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേപ്പിലയാണ് ചേർക്കേണ്ടത്. ഒരു 3-4 തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മണം ആ ഒരു ഫുൾ കറിയിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. അത് കാരണമാണ് ഞാൻ ഇപ്പം തന്നെ വേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേപ്പില ചേർത്ത് നമ്മൾ നന്നായി മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് പച്ചമുളകാണ്. അപ്പോൾ ഇവിടെ എരിവിനൊന്നും പ്രശ്നമില്ലാത്ത കാരണം ഒരു 5-6 പച്ചമുളക് ഞാൻ നടുവേ കീറിയർ എടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഇതേപോലെ നടുവേ കീറിയതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാനാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് ഇത്തിരി കുറച്ച് കൊടുത്താൽ മതി, അപ്പോൾ എരിവ് പ്രശ്നമാവില്ല. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഒരു വലിയ കുടം വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതുമാണ്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ ഒരു അതിൻ്റെ ആ ഒരു മണം മാറുന്ന വരെ, പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതേപോലെ നന്നായി വഴറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഞാൻ പൊതുവേ ഞാൻ ബീഫ് കഴിക്കുന്ന കൂട്ടല്ല. മുന്നേ കഴിച്ചിരുന്നു, ആദ്യമൊക്കെ ബീഫും പോർക്കും ആടും ഒക്കെ കഴിച്ചിരുന്നു. പക്ഷേ എനിക്കത് തീരെ വയറിന് പിടിക്കാതെയായി. അപ്പോൾ ഡോക്ടറെയൊക്കെ കാണിച്ചപ്പോൾ അത് കഴിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിക്കൻ മാത്രമേ കഴിക്കൂ, പക്ഷേ അത് ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 3 പഴുത്ത തക്കാളിയാണ്, അതും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടില്ല, വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ സാധാരണ ഈ കറി വെക്കുമ്പോൾ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. ഇതേപോലെ നന്നായി നമ്മൾ ഇളക്കി, ഇപ്പോൾ ഈ തക്കാളി ഇട്ടിട്ടില്ലേ, ഈ തക്കാളിയൊക്കെ നന്നായി ഒരു പേസ്റ്റ് പോലെ ഉടഞ്ഞു കിട്ടണം. അതിന് വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ജസ്റ്റ് ഈ മൂടി വെച്ചിട്ട്, ഉള്ളിലോട്ട് വെച്ചിട്ടല്ല, പുറമേ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തക്കാളി ഒന്ന് വേവാൻ വേണ്ടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി നന്നായി ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഇത് ഇവിടെ ആയിട്ടുണ്ട്, ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതാ നന്നായി തക്കാളി ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും നന്നായി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. ഇനി നമുക്ക് പൊടികളാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല. ഇത്രയാണ് പൊടികൾ ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാം കൂടിയിട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. എന്നിട്ട് ഞാൻ നന്നായി ആ പൊടികളുടെയൊക്കെ ഒരു സ്മെല്ല്, മണം മാറുന്ന വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ടിട്ട് വേണം പൊടികളിട്ട് മിക്സ് ചെയ്യാൻ, പെട്ടെന്ന് കരിഞ്ഞ് പോവാതിരിക്കാനാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ ഒന്നും വേറെ ആഡ് ചെയ്യാനൊന്നുമില്ല, ഇതാണ് നമ്മളുടെ ആ ഒരു കൂട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഇറച്ചി എല്ലും, ഇറച്ചി ബീഫിൻ്റെ എല്ലും ഇറച്ചിയും ഒക്കെ കൂടിയുള്ളത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിനി നന്നായി ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു വെള്ളമേ ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഈ ബീഫിന് ഓൾറെഡി കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, അത് തന്നെ ധാരാളമാണ് ഇത് കിടന്ന് വേവാൻ. ഇനി ഞാൻ നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ നമ്മൾ താഴത്തു നിന്ന്
മുകളിലോട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കണം. എന്നാലാണ് എല്ലായിടത്തും ആ ബീഫിൽ ആ ഒരു മസാല ഫുള്ളായിട്ട് ചേരുള്ളൂ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഒരു വലിയ കാര്യമാണ്. എന്നാലാണ് നന്നായി ആ ബീഫിൽ ആ മിക്സ് പിടിക്കുകയുള്ളൂ. നമ്മൾ ഓൾറെഡി ബീഫ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, മസാല തേച്ച് വെക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ നന്നായി ചേർത്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ താഴത്തു നിന്ന് മുകളിലേക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കുക. എന്നാലാണ് ആ മസാല ബീഫിൽ നന്നായി ചേരുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് വേവിക്കാൻ പോവാണ്. വേവിക്കുമ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു 4 വിസിലും ലോ ഫ്ലെയിമിൽ 1 വിസിലും വെച്ചിട്ടാണ് ഞാനത് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതേ മൂടി വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇനി വേവൊക്കെ നിങ്ങളെടുക്കുന്ന ബീഫിൻ്റെ ആ ഒരു പരിവവും അതേപോലെ കുക്കറിൻ്റെ ഒക്കെ ഉണ്ടോ വേവ്. ഇവിടെ ഞാൻ ഇത്രയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കുക്കർ അടിച്ചു, എയറൊക്കെ പോയി, ഞാൻ ഓപ്പൺ ആക്കി. ദേ നമ്മുടെ ബീഫ് എല്ലുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഒരുപാട് വെള്ളം ഉണ്ടെന്നൊന്നും പറയാനില്ല. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് ഇപ്പോൾ ഇത്രയും ആയത്, ഗ്രേവി ആയത്. അത് കാരണം കൊണ്ടാണ് ഞാൻ വെള്ളം ആഡ് ചെയ്യാതിരുന്നത്. ഒന്നും കൂടി തിക്ക് ഗ്രേവി ആവണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്നും കൂടി വെള്ളം ഒന്ന് വറ്റിച്ചാൽ മതി. ഞാൻ ഇതിലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി, ബീഫ് എല്ലുകറി. അപ്പോൾ ഇനി എന്താ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. ഒരു കൊള്ളിക്കിഴങ്ങൊക്കെ കപ്പ പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇനി ഇതിൻ്റെ ഫീഡ്ബാക്സ് ഒക്കെ തരാം. നമുക്ക് അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നാളെ നമുക്ക് ഇതേ സമയം വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, താങ്ക് യു.